കേട്ടല്ലോ, അപ്പൊ ഇവർക്ക് വേണ്ടിട്ട് ഒരു ചെറിയ ഒരു കറി കുത്തു കൊടുക്കാനാ അവര് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു കുത്തു കൊടുത്താരം കേട്ടോ നമുക്ക് വേണ്ടി. ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൻ്റെ ഗ്രീൻ പാരഡൈസ് എന്നറിയപ്പെടുന്ന വയനാട്ടിലേക്കാണ്. അപ്പോൾ വയനാടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വയനാട്ടിൽ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട് നമുക്ക് കാണാനായിട്ട്. കൂടുതലായിട്ട് വാട്ടർഫോൾസ് ആണുള്ളത്, രണ്ട് മൂന്ന് വാട്ടർഫോൾസ് ഉണ്ട്. വയനാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ താമരശ്ശേരി ചുരമാണ്. ഇതാണ് താമരശ്ശേരി ചുരം, സിനിമകളിലൊക്കെ എപ്പോഴും കേൾക്കുന്നൊരു പേരാണ്. വയനാട് പോവുകയാണെങ്കിൽ നമ്മുടെ അന്നമ്മ ചേച്ചീനെ കാണണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ അന്നമ്മ ചേച്ചിയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അന്നമ്മ ചേച്ചിയുടെ അടുത്ത് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. ഒരു പാവം അമ്മച്ചിയാണ്, ഒരുപാട് വിശേഷങ്ങളൊക്കെ സംസാരിച്ചു. അമ്മച്ചി ഞങ്ങൾ ചെന്ന സമയത്ത് കണ്ണിനൊരു ലേസറിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു, റെസ്റ്റിലായിരുന്നു. ഞങ്ങൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ബാബുചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാബുചേട്ടൻ വന്ന് കണ്ടോളാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്ന് കാണുമായിരുന്നു. അമ്മച്ചി ഇപ്പോൾ അവിടെ അമ്മച്ചിയുടെ സ്വന്തം റെസിപ്പിയിലുള്ള അച്ചാറുകളുടെ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊരു രണ്ട് മണിക്കൂറോളം അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു. ചായയൊക്കെ തന്നായിരുന്നു ഞങ്ങൾക്ക്, നല്ല ഏലക്കായിട്ട ചായയും കേക്കും ഒക്കെ തന്നിട്ടാണ് ഞങ്ങളെ വിട്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് താമരശ്ശേരി റേഞ്ചിലുള്ള തുഷാരഗിരി വാട്ടർഫോൾസിലേക്കാണ്. ഇവിടെ ഒരുപാട് കാണാനുണ്ട്, മൂന്ന് നാല് ടൈപ്പ് വാട്ടർഫോൾസ് ഉണ്ട്. പക്ഷെ ഒരുപാട് നടക്കാനുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആദ്യം ഒരു വാട്ടർഫോൾസ് ഉണ്ട്, അത് കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ അത് മാത്രമേ കണ്ടുള്ളൂ, പിന്നെ ഒരുപാട് മുകളിലേക്ക് നടന്ന് കയറാനുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇപ്പോൾ മഴ കുറവായതുകൊണ്ട് വെള്ളം കുറവാണ്, അല്ലെങ്കിൽ നല്ല ഭംഗിയായിരുന്നു എന്നെ കാണാൻ. കുറച്ച് വെള്ളമേ ഒഴുകി വരുന്നുള്ളൂ മുകളിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് 1980s നൊസ്റ്റാൾജി റെസ്റ്റോറൻറ്റിലേക്കാണ്. ഇത് നല്ല ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. എല്ലാ ഫിലിം സ്റ്റാർസും ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസും എല്ലാം അവരവിടെ വച്ചിട്ടുണ്ട്. അവിടുത്തെ നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അവർ നമുക്ക് വാഴയിലയിലൊക്കെയാണ് ഫുഡ് തരുന്നത്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു സുലൈമാനിയാണ് ഓർഡർ ചെയ്തത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നേരെ റിസോർട്ടിലേക്കാണ് പോയത്. ഞങ്ങൾ റിപ്പൺ മൗണ്ട് റിസോർട്ടിലാണ് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരത്തെ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ലൊരു റിസോർട്ടാണ്, നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടുത്തെ വീടുകളും കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ഈ റൂമിൻ്റെ അകമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു സിംഗിൾ ബെഡ്റൂമാണുള്ളത്, പിന്നെ ഒരു ബാത്റൂം, പിന്നെ പുറത്തേക്ക് ഡോറ് തുറന്നാൽ നമുക്ക് ഒരു വലിയ ബാൽക്കണി ഉണ്ട്. അവിടെ ചെയറൊക്കെ ഇട്ടിരുന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം.
ഇതാണ് ഞാൻ പറഞ്ഞ ബാൽക്കണി. ഇവിടുന്ന് നമുക്ക് ഈ റിസോർട്ടിൻ്റെ ഫുൾ വ്യൂ കാണാൻ പറ്റും. ഞങ്ങൾ താമസിച്ച റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഈ റൂമിൻ്റെ അവിടെ നിന്നാൽ തന്നെ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ പറ്റും. വൈകിട്ടായപ്പോൾ ഞങ്ങൾ റിസോർട്ടൊക്കെ ഒന്ന് ചുറ്റി കാണാനായിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. സ്വിമ്മിംഗ് പൂള് അവരിടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇലകളൊക്കെ വീഴുകയാണെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റും. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ആ വാട്ടർഫോൾസിലേക്കാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഒരു കാട് പോലെ ഒരു സ്ഥലമാണ്. അതിലേക്കൂടെ ഒരു വഴി അവരുണ്ടാക്കിയിട്ടുണ്ട്. അതിലേ നടന്ന് പോകണം നമ്മൾ. അവിടെ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ പിള്ളേർക്ക് കളിക്കാനായിട്ട് ഇതുപോലൊരു ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം പിള്ളേരെയൊക്കെ ഞങ്ങൾ അവിടെ ഒന്ന് കളിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നടന്ന് വാട്ടർഫോൾസിലേക്ക് പോയി. ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർഫോൾസ്. നല്ല തണുത്ത വെള്ളമാണ് അവിടെ നിന്ന് വരുന്നത്. കുറച്ചൊരു ഏരിയ ഉള്ളൂ. ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല, അധികം താഴ്ചയൊന്നുമില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. പക്ഷേ മുകളിൽ നിന്ന് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണത്. ഞങ്ങൾ താമസിച്ചത് ഇതുപോലെ വുഡ് കൊണ്ടുണ്ടാക്കിയ ഈ റൂമിലായിരുന്നു. നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് പുറത്തേക്ക്. രാത്രിയിൽ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആ റിസോർട്ടിൽ നിന്ന് കുറച്ചും കൂടെ താഴേക്ക് ഇറങ്ങുമ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. പിള്ളേരെയൊന്നും നമുക്ക് ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റില്ല. നല്ലൊരു സ്ഥലമാണ്. അവിടെ ഒരു വാട്ടർഫോൾസ് കാണുന്നുണ്ട്. പക്ഷെ വെള്ളമില്ലാത്തതുകൊണ്ട് ഇപ്പം വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. നിങ്ങൾ വയനാട് വരികയാണെങ്കിൽ ഈ റിസോർട്ടിൽ വന്നിട്ട് എന്തായാലും താമസിച്ച് നോക്കണം. നല്ലൊരു സ്ഥലമാണ്. കുറച്ചും കൂടെ തണുപ്പുള്ളൊരു സമയമാണെങ്കിൽ ഒന്നും കൂടെ ഭംഗിയായിരിക്കും കാണാൻ. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പം ജസ്റ്റ് പുട്ട് കടലയൊക്കെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റിനുണ്ടായിരുന്നത്. ഞാൻ ഈ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്കിതുപോലെ പുറത്ത് ഇരിക്കാനായിട്ട് ഒരു ടേബിള് ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതുപോലെ പുറത്തിറങ്ങിയിരുന്ന് ഇവിടുത്തെ വ്യൂ ഒക്കെ കാണാം. അത് കഴിഞ്ഞ് ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ പോയത് വേറൊരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് പൂക്കോട്ട് ലേക്കിലേക്കാണ്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ ബോട്ടിങ്ങിനൊന്നും പോയില്ല. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾ പോയത് ഫേമസ് ആയിട്ടുള്ള വിൽട്ടൺ ഹോട്ടലിലാണ് ഫുഡ് കഴിക്കാൻ പോയത്. എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഒരുപാട് റിവ്യൂ ഉള്ള ഒരു ഹോട്ടലാണ്. ഇവിടുത്തെ ഫുഡും നല്ലതായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തത് കാട ബിരിയാണി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഫുൾ കാട ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ആക്കിയേക്കാണ്.
പിന്നെ ബീഫും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്തത് മണവാട്ടി ചട്ടിച്ചോറാണ്, അതും നല്ല ടേസ്റ്റി ആയിരുന്നു. ഇതുപോലെ ഇവർ ചട്ടിയിൽ പാക്ക് ചെയ്ത് നമുക്ക് തരുകയാണ്. നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ ഇതുപോലെ തന്നെ പാഴ്സലായിട്ട് കൊണ്ടുപോവാം. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പോയത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, അവിടെയാണ് ഞങ്ങൾ പോയത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കുറച്ച് പോകുമ്പോൾ ബിത്തർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പോകുന്ന വഴി കുറച്ച് ദൂരം ഇതുപോലെ കാടാണ്. ഞങ്ങൾ മാനിനെയൊക്കെ കണ്ടായിരുന്നു. അവരവിടെ ഫാമിലി ആയിട്ട് താമസിക്കുകയാണ്. ഇതാണ് ഫ്രണ്ടും വൈഫും ഒരു കുട്ടിയും കൂടി ഉണ്ട്. ഇതവരുടെ ഔട്ട് ഹൗസാണ്, ഇവിടെയാണ് ഞങ്ങളന്ന് താമസിച്ചത്. രാവിലെ ഇതുപോലെ മഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ആനയും പുലിയൊക്കെ വരുന്ന സ്ഥലമാണ്. ഫുൾ ഫെൻസ് ചെയ്തേക്കാണ് വീടിൻ്റെ ചുറ്റും. ഇവിടെ കാപ്പി കൃഷിയാണ് കൂടുതലായിട്ടുള്ളത്. ഈ കാണുന്നത് മുതുമല ടൈഗർ റിസർവിൻ്റെ ഒരു സൈഡാണ്. അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ കുറച്ച് കാട്ടിലേക്ക് കുറച്ചും കൂടി പോകുന്നു കഴിഞ്ഞിട്ട് അവിടെയായിട്ട് ഇതുപോലെ രണ്ട് കടകളുണ്ട്. ഇതുപോലെ കൊട്ടയൊക്കെ ഉണ്ടാക്കുന്ന കടകളാണ്. അവർ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഇതുപോലെ കൊട്ട നെയ്യുന്ന ആൾക്കാരാണ്. ഇവരുടെ ഒരുപാട് കടകളുണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടെണ്ണേ ബാക്കിയുള്ളൂ. ഇവിടെ പല വെറൈറ്റിയിലുള്ള കൊട്ടകൾ ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ പല മോഡലിലുള്ള കുറേ കൊട്ടകൾ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമായത് ഈ ഫ്രൂട്ട്സ് വെക്കുന്ന ഈ മരത്തിൽ ഉണ്ടാക്കിയേക്കുന്ന ഈ സ്റ്റാൻഡാണ്. ഇതും ഞങ്ങൾ ഒരെണ്ണം മേടിച്ചു, നല്ല ഭംഗിയായിട്ടുണ്ട്. അങ്ങനെ ഒരു ഈവനിങ് ടൈം ആയപ്പോഴേക്കും ഞങ്ങൾ വയനാടൊക്കെ വിട്ടു പോന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ കണ്ട കടലുണ്ടി പാലത്തിൻ്റെ അടിയിലായിട്ടുള്ള വ്യൂ ആണിത്. ഇവിടെ ബീച്ചാണ്, ബീച്ചിൻ്റെ ഒരു സൈഡാണ് ഈ കാണുന്നത്. അപ്പുറത്തെ സൈഡിൽ കടലുണ്ടി ബ്രിഡ്ജാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.